അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വേൾപൂളിൻ്റെ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ്റെ അൺബോക്സിങ്ങും അതിൻ്റെ ഇൻസ്റ്റാളേഷനും കാര്യങ്ങളും ഒക്കെയാണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച ഒരു വാഷിംഗ് മെഷീനാണ്. ഇതിന് വെളിയിലെ പ്രൈസും ഫ്ലിപ്കാർട്ടിലെ പ്രൈസുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. വെളിയിൽ ഏകദേശം ഒരു 13 രൂപ അടുത്ത് വരും. ഫ്ലിപ്കാർട്ടിൽ നമുക്ക് 9 രൂപയ്ക്ക് കിട്ടി. അപ്പം നമുക്കതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. ക്യാഷ് ഓൺ ഡെലിവറി ആയിരുന്നു. അതുപോലെ തന്നെ ഒരു കറക്റ്റ് സമയത്ത് തന്നെ എല്ലാം ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇത് വേൾപൂളിൻ്റെ എയ്സ് എന്ന് പറഞ്ഞ സെമി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഒരു വാഷിംഗ് മെഷീനാണ്. അത്യാവശ്യം നല്ല റിവ്യൂ ഒക്കെയുള്ള ഒരു വാഷിംഗ് മെഷീൻ തന്നെയായിരുന്നു. നല്ല വാറണ്ടി ഉള്ളതാണ്. ഏകദേശം എല്ലാം കൂടെ ഏകദേശം ഒരു 10 വർഷത്തോളം അതിൻ്റെ മോട്ടറും ബാക്കി എല്ലാത്തിനും കൂടെ ഉള്ള വാറണ്ടി ഉണ്ട്. ടോട്ടൽ സമ്മപ്പ് ചെയ്തപ്പം 10 വർഷം വാറണ്ടി ഉണ്ടെന്നാണ് അതിൻ്റെ അകത്ത് കണ്ടത്. നമ്മൾ വാറണ്ടി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വന്നവരോട് ചോദിച്ചു. അവർ പറഞ്ഞത് ഫ്ലിപ്കാർട്ടിലെ ഇൻവോയ്സ് ഡൗൺലോഡ് ചെയ്യുക. നമ്മൾ ഓർഡേഴ്സിൽ പോയിട്ട് നമ്മൾ ഈ ഓർഡർ ചെയ്തതിൻ്റെ ഒരു ഇൻവോയ്സ് കാണും, അത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ കയ്യിൽ വെച്ചാൽ മതി. ഞാൻ അതിനുശേഷം വേൾപൂളിൻ്റെ സർവീസ് സെൻറ്ററിൽ വിളിച്ച് ചോദിച്ചു. ഈസിയാണ്, അവരുടെ സർവീസ് നെറ്റ് നമ്പർ കിട്ടും, നമുക്ക് പെട്ടെന്ന് വിളിക്കാം. വിളിച്ച് ചോദിച്ചപ്പോഴത്തേന് അവർ പറഞ്ഞത് ആ ഇൻവോയ്സ് കയ്യിൽ വെച്ചാൽ മതി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് അതിലെ നമ്പർ പറഞ്ഞാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പം നിങ്ങൾ ഒരു സാധനം മേടിക്കുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഫ്ലിപ്കാർട്ടിൽ പോയിട്ട് ഇൻവോയ്സ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് വെക്കാൻ മറക്കല്ല. വേൾപൂളിൻ്റെ നമ്പർ, സർവീസ് സെൻറ്റർ നമ്പർ ഈസി ആയിട്ട് നെറ്റിൽ കിട്ടും. നല്ലൊരു ഡിസൈനാണ്, നല്ല അടിപൊളി ഡിസൈനാണ്. വേറെ കളറും ഉണ്ട്. ഞാൻ ഈ കോമ്പിനേഷൻ കളറാണ് എടുത്തത്. അതുപോലെ തന്നെ ഫുൾ പ്ലാസ്റ്റിക് ബോഡിയാണ്, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അവ കൊണ്ടുവന്നതിൽ ഞാനും കൊണ്ടുവന്ന പുള്ളിയും കൂടെയാണ് എടുത്തു വെച്ചത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പിന്നെ അടിയിൽ റോളറുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റി വെക്കാനും ഒരു ബുദ്ധിമുട്ടുമില്ല. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡിസൈനിങ് ആണ്. അതുപോലെ തന്നെ എല്ലാം ഒരു വ്യത്യസ്തമാണ്. സാധാരണ ഇങ്ങനെ ഒരു ഷേപ്പിലൊരു വാഷിംഗ് മെഷീൻ നമ്മൾ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ അതിൻ്റെ സ്വിച്ചും കാര്യങ്ങളും എല്ലാം നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻസ് അതിലെല്ലാം കൊടുത്തിട്ടുണ്ട്, നമ്മൾ കറക്റ്റ് ചെയ്യേണ്ട കാര്യം. പിന്നെ വാറണ്ടിയുടെ കാര്യം മെഷീനിൽ തന്നെ എഴുതിയിട്ടുണ്ട്. നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ വേൾപൂളിൻ്റെ സർവീസ് സെൻറ്ററിൽ വിളിച്ചാൽ മതി, അവർ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി തരും. അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അല്ലാണ്ട് നമ്മൾ അതിന് കയറി രജിസ്റ്റർ ചെയ്യുകയൊന്നും വേണ്ട. ചില പ്രോഡക്റ്റ്സ് നമ്മൾ മേടിക്കുമ്പം നമ്മൾ തന്നെ പോയി രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ അതൊന്നും ഈ മെഷീൻ ആവശ്യമില്ല. കറക്റ്റായിട്ട് നമുക്ക് ആ ഇൻവോയ്സ് നിങ്ങൾ മറക്കാതെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ടാൽ മതി. ഇതിൽ 2 ഡ്രമ്മാണ്. അതിലൊന്ന് സ്പിൻ ചെയ്യാനും ഒന്ന് നമ്മൾ ഡ്രയറുമാണ്. അതിനകത്ത് ഒരു ഗ്ലാസ് ഫിനിഷൊക്കെയാണ്, അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് കാണാൻ. നല്ല വ്യത്യസ്തമായ ഒരു സ്റ്റൈലിംഗ് ഒക്കെയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ആ നോസിലും പൈപ്പും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പ്ലഗും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എല്ലാം വളരെ വൃത്തിയായിട്ടാണ്. ഇതിനകത്ത് ഈ പ്ലഗ് എന്ന് പറഞ്ഞാൽ 3 പിന്നാണ്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സേഫ്റ്റിയുള്ള സാധനം തന്നെയാണ്. പിന്നെ നമ്മുടെ ഡ്രയറിൻ്റെ റോളർ അത് മറന്നു പോകില്ല, അത് എടുത്ത് മാറ്റി വെച്ചേക്കാം. പിന്നെ അതുപോലെ തന്നെ ഇവർ ഇതിൻ്റെ കൂടെ തന്നെ സർഫ് എക്സലിൻ്റെ കുറച്ച് പാക്കറ്റും തന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ ഓസാണ്, അതായത് നമ്മളെ കണക്ട് ചെയ്യുന്ന പൈപ്പെ കണക്ട് ചെയ്യുന്ന ഓസ്. മെറ്റീരിയൽസ് എല്ലാം പ്ലാസ്റ്റിക് തന്നെയാണ്. ഇച്ചിരി ക്വാളിറ്റി ഉള്ളതാണ്. സാധാരണ അതിലും കുറച്ചുകൂടെ ഒരു ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നുന്നു. പഴയ ഇവിടെ ഉണ്ടായിരുന്ന വാഷിംഗ് മെഷീൻ്റെ ഈ ഇതിനേക്കാളും നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഇതാണ് സർഫ് എക്സലിൻ്റെ ഒരു പാക്കറ്റ്. ഇതൊരു 4-5 ഈ സർഫ് എക്സലിൻ്റെ പാക്കറ്റ്സ് ഉണ്ട് ഇതിനകത്ത്. ഒരു കോംപ്ലിമെൻ്റ് ആയിട്ട് തരുന്നതാണ്. അത്യാവശ്യം നല്ലതാണ്. ഉപയോഗിച്ച് നോക്കിയപ്പോഴും അത്യാവശ്യം നല്ല സാധനമൊക്കെ തന്നെ. ഇത് എനിക്കറിയില്ല, സർഫ് എക്സൽ ഇവരുമായിട്ട് എന്തെങ്കിലും ടൈപ്പ് ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും. പക്ഷേ നല്ല ഇതാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത അവരുടെ ആ കാറ്റലോഗിൻ്റെ അകത്ത് എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽഡായിട്ട് എഴുതിയിട്ടുണ്ട്. ഞാൻ ഇത്രയും വലിയൊരു കാറ്റലോഗും ഡീറ്റെയിലിങ്ങും ഞാൻ വേറൊന്നിനും കണ്ടിട്ടില്ല. അത്ര അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ഇംഗ്ലീഷിൽ വളരെ ഒത്തിരി പിക്ചേഴ്സും ഒക്കെ വെച്ച് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഡ്രയറിൻ്റെ അകത്ത് നല്ലതായിട്ട് സീൽ ചെയ്താണ് ഇവർ തന്നിരിക്കുന്നത്. നല്ല ഒരു അടപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഡ്രയർ യൂസ് ചെയ്യുമ്പം സൂക്ഷിക്കേണ്ട ഒരു കാര്യം, അതിൻ്റെ ആ ഒരു കവറിങ് കറക്റ്റായിട്ട് ഇടണം, എന്നാൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. ഞാൻ ആദ്യം കവർ ഇടാതെയാണ്, അതിൻ്റെ ഒരു പുറം കവറുണ്ട്, അത് ഞാൻ മൂടാതെയാണ് വർക്ക് ചെയ്യിച്ചത്. അപ്പം വർക്ക് ചെയ്യാണ്ടിരുന്നു. പിന്നെയാണ് മൂടിക്കഴിഞ്ഞപ്പം ആ 2 years എന്ന് എഴുതിയ ആ ഒരു കവറാണ്, അത് ഓണാക്കി അത് മൂടിയാലേ നമുക്കത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുള്ളൂ. പിന്നെ ഡിസൈനെല്ലാം കറക്റ്റാണ്, ഒരു ഇതുമില്ല. പിന്നെ നമ്മളെ വെള്ളം കളയാനുള്ള പൈപ്പും അതെല്ലാം കണക്ട് ചെയ്താൽ സെൽഫ് ഇൻസ്റ്റാളേഷനാണ്. എനിക്കൊന്ന് സെമി ഓട്ടോമാറ്റിക് അല്ല, ഇപ്പോൾ സെൽഫ് ഇൻസ്റ്റാളേഷനാണ്. നമ്മൾ ആരും വിളിക്കേണ്ട ആവശ്യമില്ല. ഫുള്ളി ഓട്ടോമാറ്റിക്കിന് മാത്രമേ വിളിക്കേണ്ട ആവശ്യമുള്ളൂ. വളരെ ഈസി ആയിട്ട് ചെയ്യാം. ഒരു മിനിറ്റ് പോലും വേണ്ട. നമ്മൾ കറക്റ്റ് ഉരുട്ടി തന്നെ കൊണ്ടുപോകാം. കറക്റ്റ് ഉരുട്ടി കറക്റ്റ് അവിടെ തന്നെ വെക്കാം. ഈസി ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം. ആർക്കും ചെയ്യാവുന്നുള്ളൂ. അതിനുവേണ്ടി ഒരാളെ വിളിക്കേണ്ട ആവശ്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന് ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് തോന്നി. ഇതിൻ്റെ ആ ഒരു ഈ ബട്ടൺസിൻ്റെ ഒക്കെ ഒരു
ഡിസൈനിങ് കാര്യങ്ങളൊക്കെയാണ്. നല്ല രസമുണ്ട് ആ വൈറ്റ് കൂടെ ഒക്കെ വന്നു കഴിയുമ്പോഴത്തേന്. എല്ലാത്തിലും കറക്റ്റ് ഡീറ്റെയിലിംഗ് എല്ലാം അതിനകത്ത് ചെയ്തിട്ടുണ്ട്. നമുക്ക് അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല ആർക്കും. ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ പോലും മെഷീൻ കറക്റ്റായിട്ട് ഉപയോഗിക്കാനും പറ്റും. അതുപോലെ തന്നെ കണക്ട് ചെയ്യാനും ഇൻസ്റ്റാൾ ചെയ്യാനൊന്നും ആരെയും വിളിക്കേണ്ട ആവശ്യമില്ല. എല്ലാം ഉണ്ട്. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ വേൾപൂളിൻ്റെ സെൻറ്ററിൽ വിളിച്ചാലും മതി. ഞാൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷമുള്ള ആണ് ഈ കാണുന്നത്. അതായത് നമ്മൾ ആ കറക്റ്റ് ആ പൈപ്പും കാര്യങ്ങളും എല്ലാം കണക്ട് ചെയ്തതും എല്ലാം ഇതിനകത്തുണ്ട്. ഒരു ബുദ്ധിമുട്ടുമില്ല. 2 നോസിലും ഒന്ന് പൈപ്പിലും കണക്ട് ചെയ്യുക, ഒന്ന് ആ ഡ്രയർ നമ്മൾ ആ വെള്ളം മെഷീനിലോട്ട് കണക്ട് ചെയ്യുന്നിടത്തും കണക്ട് ചെയ്താൽ മതി. വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അത്യാവശ്യം വെള്ളം കൊള്ളുന്നത് 6.5 കിലോയുടെയാണ്. അപ്പം കൂടുതൽ നിങ്ങൾ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുമ്പോഴത്തേനും ഒരുപാട് അവർ പറയുന്നതിലും കൂടുതൽ തുണിയിട്ട് ചെയ്യാണ്ടിരിക്കുക. അതുപോലെ തന്നെ എപ്പോഴും വെള്ളം കൂടുതൽ ഉപയോഗിക്കുക. തുണിയുടെ ലെവലിനേക്കാളും ഇച്ചിരി നേരം ഒന്ന് വെള്ളം വേണം. അല്ലെങ്കിൽ ഈ ഡ്രയറിൻ്റെ നമ്മുടെ മെഷീൻ്റെ ആ ഒരു സ്പിന്നറിന് കംപ്ലയിൻറ്റ് വരും. അതുകൊണ്ട് തന്നെ അതെപ്പോഴും ഓർക്കുക, വെള്ളം കൂടുതൽ ഉപയോഗിക്കുക തന്നെ ചെയ്യണം. പിന്നെ വാഷിൻ്റെയും സ്പിന്നിൻ്റെയും ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ തന്നിട്ടുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമാണ്. നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. പൈപ്പ് കണക്ട് ചെയ്യുന്നതൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നിങ്ങൾ നേരത്തെ ഓസ് ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് രണ്ടും കണക്ട് ചെയ്യുക. വളരെ ഈസിയാണ്. ഞാൻ ഇതിനു മുമ്പും പല സാധനങ്ങളും നമ്മൾ ഇതുപോലെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇത് വളരെ ഈസി ആയിട്ട് തോന്നി. ഒരു കുഴപ്പമില്ല. എല്ലാം വളരെ സിമ്പിളാണ്. ഒരു കൊച്ചിന് പോലും ചെയ്യാവുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് അവർ എല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പം അത് വളരെ ഉപകാരമായി തോന്നി. ഞാൻ ആദ്യത്തെ വർക്ക് ചെയ്ത് നോക്കി, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം സൗണ്ട് നോയ്സ് ക്യാൻസലേഷനൊക്കെ ഉണ്ട്. അല്ലാണ്ട് വലിയ സൗണ്ടും കാര്യങ്ങളൊന്നുമില്ല. ഡ്രയറൊക്കെ ആണെങ്കിൽ തന്നെയും അത്യാവശ്യം നന്നായിട്ട് തന്നെ പെർഫോം ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇതിനടിയിൽ റോളറുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി നീക്കാൻ ഈസിയാണ്. അതുകൊണ്ട് തന്നെ ഈ നമ്മൾ ഡ്രയറിൽ ചെയ്യുമ്പോഴത്തേനും ഒരു ചെറിയ ഷെയ്ക്കിംഗ് ഉണ്ട്. അത് കുഴപ്പമില്ല. നിങ്ങളൊന്ന് എവിടെയെങ്കിലും ഒന്ന് സൈഡിലൊന്ന് നോക്കിയാൽ മതി. ഡ്രയർ വെക്കുമ്പോഴത്തേനും ആ റോളർ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നതുകൊണ്ട് ആ ഒരു ചെറിയ അനക്കമുണ്ട്. അല്ലാണ്ട് വേറൊരു കുഴപ്പമില്ല. നമുക്ക് ഈ പറയുന്ന പോലെ കറക്റ്റായിട്ട് അത് യൂസ് ചെയ്യാനുള്ളത് എല്ലാം ആ കാറ്റലോഗിലുണ്ട്. നിങ്ങളത് കറക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്കത് ഹുക്ക് ചെയ്യാൻ പറ്റും ഇതിൻ്റെ കവറിങ്. അതുകൊണ്ട് വെളിയിലെടുത്ത് വെക്കേണ്ട ആവശ്യമില്ല. നേരെ അതുകൊണ്ട് ഹുക്ക് ചെയ്യാൻ ഈസി ആയിട്ട് പറ്റും. അത് നല്ലൊരു ഇതായിട്ടാണ് തോന്നിയത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അൺബോക്സിങ്ങും ഇൻസ്റ്റാളേഷനും ഒക്കെ വളരെ ഈസി ആയിട്ട് നമ്മൾ ചെയ്തു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. ഒരു ലൈക്ക് അടിച്ചേക്കണം. അതുപോലെ തന്നെ ഇതുപോലത്തെ വീഡിയോസ് നമ്മൾ ഇടുമ്പോൾ നിങ്ങൾക്ക് ആദ്യം കിട്ടാൻ ആ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓണാക്കി ഇടുക. പിന്നെ വേൾപൂളിൻ്റെ കസ്റ്റമർ കെയർ നമ്മൾ ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. ജസ്റ്റ് വേൾപൂൾ കസ്റ്റമർ കെയർ നമ്പർ എന്ന് അടിച്ചാൽ മതി.